Welcome back to Job News Kerala. Please subscribe and share channel. പുതിയ ജോലി അവസരം വന്നിട്ടുള്ളത് ദുബായിൽ പ്രവർത്തിക്കുന്ന മലയാളി ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ഇപ്പോൾ നിരവധി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. സൗത്ത് ഇന്ത്യൻ കുക്ക്, റെസ്റ്റോറൻറ്റ് സൂപ്പർവൈസർ, വെയിറ്റർമാർ, കാഷ്യർ, ടീ മേക്കർ, പൊറോട്ട മേക്കർ തുടങ്ങിയ തസ്തികകളിലേക്കാണ് ഉള്ളത്. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് 7902656557 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താമസവും ഭക്ഷണവും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. ആവശ്യമില്ലാത്തവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നേരത്തെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ തന്നെ ജോലി സംബന്ധമായ സാമ്പത്തിക ഇടപാടുകൾ കാര്യങ്ങളൊക്കെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം നിർവഹിക്കേണ്ടതാണ്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.